ജോബി എയ്റ്റ് പഠിക്കുന്നു. ഇന്ന് ലോക കൊതുക് ദിനം. നമുക്ക് ചുറ്റും മൂളിപ്പാട്ടും പാടി വട്ടമിട്ട് പറക്കുന്ന കൊതുകുകൾ നിസ്സാരക്കാരല്ല. രക്തം കുടിച്ച് ജീവനെ വരെ അപഹരിക്കാൻ ശേഷിയുള്ള കൊറേ ആളുകളാണ്. 1897 ഓഗസ്റ്റ് 20 റൊണാൾഡ് റോസ് എന്ന ശാസ്ത്രജ്ഞൻ മലേറിയ പരത്തുന്നത് പെൺ കൊതുകുകളാണ് എന്ന് കണ്ടെത്തി. അതിന്റെ സ്മരണയ്ക്കാണ് എല്ലാ വർഷവും ഓഗസ്റ്റ് 20 വേൾഡ് മോസ്കിറ്റോ ഡേ ആയി ആചരിക്കുന്നത്. ഓരോ വർഷവും ഏകദേശം 700 മില്യണോളം ആളുകൾ കൊതുകുകടി മൂലം രോഗികളാകുന്നുണ്ട്. 3500-ലധികം സ്പീഷീസിൽപ്പെട്ട കൊതുകുകൾ ലോകത്തുണ്ട്. പെൺ കൊതുകുകളാണ് രക്തം കുടിക്കുന്നതും രോഗം പരത്തുന്നതും. ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, സിക്ക വൈറസ്, യെല്ലോ ഫീവർ, വാലി ഫീവർ തുടങ്ങിയ രോഗങ്ങൾ പരത്തുന്നത് ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ്. ഇവയുടെ കാലിൽ വെള്ളവരകൾ കാണപ്പെടുന്നു. മലേറിയ പരത്തുന്നത് അനോഫിലസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ്. ചെറിയ ശരീരവും പുള്ളികളുമാണ് ഇവയ്ക്കുള്ളത്. ജപ്പാൻ ജ്വരം, വെറ്റ് നൈറ്റ് ഫീവർ തുടങ്ങിയ രോഗങ്ങൾ പരത്തുന്നത് ക്യൂലക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകളാണ്. കൊതുകിനെ തുരത്താൻ എന്തെല്ലാം ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപരാജിത, ധൂപചൂർണം എന്നിവ പുകയ്ക്കുക. ചെടിച്ചട്ടികൾ, ഉപയോഗശൂന്യമായ ടയർ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, മൺപാത്രങ്ങൾ, കുപ്പികൾ, കവറുകൾ, മുട്ടത്തോടുകൾ എന്നിവ വെള്ളം കയറാത്ത രീതിയിൽ നീക്കം ചെയ്യുക. മോസ്കിറ്റോ നെറ്റുകൾ, മോസ്കിറ്റോ റാക്കറ്റുകൾ തുടങ്ങിയവ ഉപയോഗിക്കുക. കൂത്താടികളെ കഴിപ്പിക്കുന്ന ഗപ്പി തുടങ്ങിയ മത്സ്യങ്ങളെ വളർത്തുക. പപ്പായ ഇലയുടെ നീര് വെള്ളത്തിൽ ഒഴിക്കുന്നതും വേപ്പെണ്ണ നീർപ്പിച്ച് സ്പ്രേ ചെയ്യുന്നതും കരിമുച്ചി, തുളസി എന്നിവയുടെ നീര് സ്പ്രേ ചെയ്യുന്നതും വെളുത്തുള്ളി നീര് സ്പ്രേ ചെയ്യുന്നതും കൊതുകിനെ തുരത്താനുള്ള പ്രകൃതിദത്ത മാർഗങ്ങളാണ്. കോവിഡ് മഹാമാരിയുടെ ഈ കാലഘട്ടത്തിൽ മറ്റൊരു രോഗവും കൂടി പിടിപെടാതെ നമുക്ക് നോക്കാം. ഒരുമിച്ച് പ്രവർത്തിക്കാം. 2021 വേൾഡ് മോസ്കിറ്റോ ഡേയിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. കൊതുകിനെ വളർത്തണോ തുരത്തണോ എന്ന് തീരുമാനം നമ്മുടേതാണ്. നമുക്ക് ഒരുമിച്ച് ഒരു ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം.